പോപ്പുലർ ഫ്രണ്ടിന് രഹസ്യ വിഭാഗമുണ്ടെന്ന് NIA സംഘടനാ ഓഫീസ് കേന്ദ്രീകരിച്ച ഇവർ ഇതര സമുദായക്കാരുടെ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയെന്നാണ് വെളിപ്പെടുത്തൽ. NIA കോടതിയെ അറിയിച്ചതാണ്. വിവരം വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, ഈ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണോ NIA ഇക്കാര്യങ്ങൾ വ്യക്തമായിരിക്കുന്നത്? ടോമ, ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ പോപ്പുലർ ഫ്രണ്ടിനെതിരെ റെയ്ഡ് നടത്തുകയും ഒപ്പം പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഇവരെ 90 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. ഇത് 180 ദിവസമായി ദീർഘിപ്പിക്കണം എന്നുള്ളതായിരുന്നു NIA ആവശ്യം. ആ ഘട്ടത്തിലാണ് NIA അവിടെ ഈ സത്യവാങ്മൂലം സമർപ്പിച്ചത്. ഇതിലാണ് ചൂണ്ടിക്കാണിക്കുന്നത് ഇവർക്കൊരു രഹസ്യ വിഭാഗം സംസ്ഥാനത്തുടനീളം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അവരുടെ സംഘടനാ ഓഫീസുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഈ രഹസ്യ സംഘം പ്രവർത്തിക്കുകയുണ്ടായത്. ഇതര സമുദായക്കാരുടെ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയവരെ വകവരുത്തുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശം എന്നും NIA ചൂണ്ടിക്കാണിക്കുന്നു. വിവരശേഖരണം, പട്ടിക തയ്യാറാക്കൽ എന്നിവയായിരുന്നു ഈ രഹസ്യ സംഘത്തിന്റെ പ്രധാനപ്പെട്ട ചുമതല എന്നുള്ള കാര്യവും NIA ഇന്ന് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി ഇവർക്ക് നെറ്റ്വർക്ക് ഉണ്ട് എന്നുള്ള കാര്യവും NIA ഇന്ന് കൊച്ചി പ്രത്യേക NIA കോടതിയെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഈ 90 ദിവസം എന്നുള്ള റിമാൻഡ് കാലാവധി മറ്റൊരു 90 ദിവസം കൂടി നീട്ടി 180 ദിവസമാക്കി ദീർഘിപ്പിച്ച് നൽകുകയും ചെയ്തു കോടതി. എസ്, വ്യക്തമാണ്. എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. PFI സംസ്ഥാന നേതാക്കളുടെ റിമാൻഡ് കാലാവധി ദീർഘിപ്പിക്കണമെന്ന അപേക്ഷയിലാണ് NIA ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഈ പ്രതികളുടെ റിമാൻഡ് കാലാവധി നീട്ടുകയും ചെയ്തിരിക്കുന്നു.